कृष्ण हरे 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 कृष्णा हरे हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे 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 राम नमः राम राम हरे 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 कृष्ण कृष्ण हरे कृष्ण कृष्ण हरे कृष्ण कृष्ण राम हरे राम राम हरे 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 राम कृष्ण हरे कृष्णा हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय पूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे हरे ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൻ്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. प्रणाम माता जी. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്ന് 18ാമത്തെ അധ്യായത്തിന്റെ ലാസ്റ്റ് हरे कृष्ण ഭാഗമാണ് माता നമ്മള്. जी. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? हाँ माता जी. जी ഇന്ന് നമ്മുടെ ലാസ്റ്റ് 18ാമത്തെ അധ്യായത്തിന്റെ 4ാമത്തെ ഭാഗം നമ്മൾ എടുക്കേണ്ടത് അല്ലേ? ഇന്ന് ഏതുവരെ എടുത്തത് നമ്മള്? 60 60ാമത്തെ ശ്ലോകം വരെ എടുത്തു. അറുപതാമത്തെ ശ്ലോകം വരെ എടുത്തില്ല നമ്മള്. ഇനി അടുത്ത ഭാഗം 7ാമത്തെ ഭാഗമാണ് നമുക്ക് എടുക്കാനുള്ളത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈശ്വര സർവഭൂതാനാം ഹൃദയശാർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. അർജുന പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പൊ പരമപുരുഷൻ ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ ഇരിക്കുന്നുണ്ട്. എല്ലാവരുടെ ഉള്ളിലും ഭഗവാൻ ഇരുന്നു കൊണ്ട് ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ ഭൗതിക ശക്തി കൊണ്ട് നിർമ്മിച്ച യന്ത്രങ്ങൾ, ഭൗതികമായിട്ടുള്ള ലോകത്തിൽ നമ്മൾ നിർമ്മിച്ച യന്ത്രങ്ങൾ പ്രവർത്തിപ്പിക്കുന്നത് പോലെ ഭഗവാൻ ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുന്നു. അപ്പൊ ഭഗവാൻ എല്ലാ ജീവാത്മാക്കളുടെയും ആ ഭ്രമണത്തെ നിയന്ത്രിക്കുകയാണെന്ന് ഭഗവാനോട് പറയുന്നത്. ഉഗ്രവേഗതയുള്ള ഒരു കാറിൽ സഞ്ചരിക്കുന്നവൻ വേഗത കുറഞ്ഞ ഒന്നിൽ സഞ്ചരിക്കുന്നവനേക്കാൾ വേഗത്തിൽ പോകുന്നു. കാർ ഓടിക്കുന്ന വ്യക്തികൾ ഏത് തരക്കാരാണെന്ന് പ്രശ്നമല്ല. ഇക്കാര്യത്തിൽ ഓരോ ജീവസത്തയ്ക്കും അതിന് മാത്രം അനുയോജ്യമായ ശരീരമാണ് പരമാത്മാവിന്റെ പ്രേരണ മൂലം പ്രകൃതി നൽകുന്നത്. ആ ജീവന്റെ ജന്മാന്തര തൃഷ്ണകൾക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുകയാണ് അതിന്റെ ഉദ്ദേശം. അപ്പോൾ ജീവാത്മാക്കള് ഇപ്പൊ ഒരു കാറിനെ കുറിച്ച് കാറിലൂടെ പറയാണ്. അതായത് ഒരു കാറ് വേഗതയിലും പോകാം, പതുക്കെ പോകാം. ഈ കാറിൽ പോകുന്ന ജീവാത്മാക്കള്, ഒരു കാറ് വേഗത്തിൽ പോകുന്ന കാർ എന്താണ്, അത് വേഗം എത്തും. വേഗത കുറഞ്ഞതാണെങ്കിൽ അത് പതുക്കെ എത്തുള്ളൂ. അപ്പൊ കാർ ഓടിക്കുന്ന വ്യക്തികൾ ഏത് തരക്കാരാണെന്നുള്ളത് പ്രശ്നമല്ല. അതേപോലെ തന്നെയാണ് എന്ത്, ജീവാത്മാക്കൾ. അപ്പോൾ ഓരോ ജീവാത്മാവിനും അതിനനുയോജ്യമായ ശരീരം അതിനനുസരിച്ച് ഒരു അനുയോജ്യമായ ശരീരം അതിന് പരമാത്മാവിന്റെ പ്രേരണ കൊണ്ട് ആര് നൽകാണ്? പ്രകൃതി നൽകാണ്. പരമാത്മാവിന്റെ പ്രേരണയ്ക്കനുസരിച്ച് ഭൗതിക പ്രകൃതി നൽകാണ്. അതെങ്ങനെ കിട്ടുന്നത്? ആ ജീവാത്മാവിന്റെ തൃഷ്ണയ്ക്കനുസരിച്ച്, ആഗ്രഹങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ശരീരമാണ് ആ ജീവാത്മാവിന് കിട്ടുന്നത്. അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു ശരീരം ജീവാത്മാവിന് കിട്ടുകയാണ് ചെയ്യുന്നത്. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദ പരാം ശാന്തി സ്ഥാനം പ്രാപ്സ്യാസി ശാശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ
പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. അപ്പോൾ ഇവിടെ പറഞ്ഞത് ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യുക, അവിടുത്തെ പ്രസാദം കൊണ്ട് ആ പരമമായ ശാന്തി നേടാനും ശാശ്വതമായ പരമപദം പ്രാപിക്കാനും സാധിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറഞ്ഞ തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദ പരാം ശാന്തി സ്ഥാനം പ്രാപ്സ്യാസി ശാശ്വതം. ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ, അവിടുത്തെ പ്രസാദം കൊണ്ട് തന്നെ നീ പരമമായ ശാന്തി നേടാനും ശാശ്വതമായ പരമപദം പ്രാപിക്കാനും സാധിക്കും. പരമമായ പരമപുരുഷൻ എന്ത് ചെയ്യണം? ആത്മാർപ്പണം ചെയ്യാൻ എന്താണ്? നമ്മുടെ ശരീരവും മനസ്സും ആത്മാവും എല്ലാം ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. ഇതി തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യതരം മയ വിമൃശൈദശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ചതിന് ശേഷം ഹിതമെന്ന് തോന്നുന്നതെന്തോ അത് ചെയ്യുക. അപ്പൊ ഇപ്രകാരം നിനക്ക് ഞാൻ ഇപ്പൊ പറഞ്ഞത് എന്താണ്? ഏറ്റവും രഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് നീ എന്താണ്? ഇനി നീ എന്ത് ചെയ്യണം? സമഗ്രമായി ആലോചിച്ചതിന് ശേഷം ഏതാണോ വേണ്ടത് അത് ചെയ്യാനായിട്ട് ഭഗവാൻ പറയുന്നത്. യഥേച്ഛസി തഥാ ഗുരു, അതായത് നിനക്ക് ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് നീ ചെയ്യുക. നിനക്ക് എന്താണോ ഹിതം അതനുസരിച്ച് നീ പ്രവർത്തിക്കാനാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്. സർവഗുഹ്യതമം ഭൂയ ശൃണു മേ പരമം വചഃ ഇഷ്ടോസി മേ ദൃഢമിതി തതോ വക്ഷ്യാമി തേ ഹിതം. എനിക്ക് എത്രയും പ്രിയപ്പെട്ട സുഹൃത്തായതിനാലാണ് പരമഗുഹ്യമായി ജ്ഞാനം, സർവോത്തമമായി ഈ ഉപദേശം നിനക്ക് ഞാൻ നൽകുന്നത്. ഇനിയും കേൾക്കൂ, നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തത് എന്തുകൊണ്ടാണ്? അർജുനൻ ഭഗവാന്റെ ഉറ്റ സുഹൃത്തായതുകൊണ്ട്, ഭക്തനായതുകൊണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ ഞാൻ നിനക്ക് പറഞ്ഞത്. ഇനിയും ഞാൻ പറഞ്ഞു തരാം, നീ കേൾക്കൂ, നിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ഇതൊക്കെ പറയുന്നത്. കേൾക്കാനാണ് ഭഗവാൻ ഇവിടെ അർജുനനോട് പറയുന്നത്. മന്മനാഭവ മത്ഭക്ത മത്യാജീമാ നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസി മേ. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ പ്രണമിക്കുകയും എന്നെ ആരാധിക്കുകയും ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കും. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. അപ്പൊ എന്താ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്? നീ എന്റെ ഭക്തനാവണം, എന്നെ ആരാധിക്കണം, എന്നെ പ്രണമിക്കണം. അങ്ങനെ ചെയ്തു പോന്നു കഴിഞ്ഞാൽ നിനക്ക് എന്ത് സാധിക്കും? എന്നെ പ്രാപിക്കാൻ നിനക്ക് സാധിക്കും. കാരണം എന്താണ്? ഞാൻ തീർത്തു പറയുന്നു, നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ്, നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? എന്റെ ഭക്തനാവുക, എന്നെ ഓർമ്മിക്കുക, എന്റെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്തു പോരുന്നത് ആരാണ്? അവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനായിരിക്കും അവർ. തികച്ചും കൃഷ്ണന്റെ ശുദ്ധഭക്തനാവുകയും എപ്പോഴും ഭഗവാനെ കുറിച്ച് സ്മരിക്കുകയും ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുകയും വേണം. അതാണ് ഈ അതീവ രഹസ്യമായ ജ്ഞാനം. അപ്പൊ ഏറ്റവും രഹസ്യമായ ജ്ഞാനം എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ച് എപ്പോഴും സ്മരിക്കണം, ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. അതാണ് ഏറ്റവും രഹസ്യമായ ജ്ഞാനം. ഔദ്യോഗികമായിട്ടൊരു ധ്യാനിയാകേണ്ട ആവശ്യമില്ല. എന്ത് ചെയ്താൽ മതി? ഭഗവാനെ കുറിച്ച് സ്മരിക്കേണ്ട രീതിയിൽ ജീവിതത്തെ ചിട്ടപ്പെടുത്തുക. നമ്മുടെ ജീവിതം ഭഗവാനെ സ്മരിക്കേണ്ട രീതിയിൽ നമ്മളെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അല്ലാതെ അതിനു വേണ്ടിയിട്ട് ഔദ്യോഗികമായിട്ടൊരു ധ്യാനിയാകേണ്ട ആവശ്യം ഇല്ല. നമ്മളെ ജീവിതത്തെ ഭഗവാനെ സ്മരിക്കേണ്ട രീതിയിൽ ജീവിതത്തെ ചിട്ടപ്പെടുത്തണം. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാം ശുചഃ. ധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? സർവ്വ പാപങ്ങളിൽ നിന്നും, സർവധർമാൻ പരിത്യജ, സർവധർമ്മങ്ങളെ ത്യജിച്ച് എന്നിൽ ശരണം തേടുക. അങ്ങനെയാണെങ്കിൽ നിന്നെ ഞാൻ എന്ത് ചെയ്യാം? സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം, നീ ഭയപ്പെടേണ്ട. എല്ലാ ധർമ്മങ്ങളും വിട്ട് ഭഗവാനെ ശരണം തേടാനാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നിനക്ക് എന്താണ്? എല്ലാവിധത്തിലുള്ള പാപപ്രതികരണങ്ങളിൽ നിന്നും നിന്നെ ഞാൻ മോചിപ്പിക്കാം, നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല, നീ എന്നെ മാത്രം ശരണം തേടിയാൽ മതി എന്നാണ് ഭഗവാൻ ഇവിടെ അർജുനനോട് പറയുന്നത്.
പൂർണ്ണ ബോധത്തോടെ കൃഷ്ണന് ചെയ്യപ്പെടുന്ന സേവനം തന്നെ ജ്ഞാനത്തിന്റെ അതികോപ്യമായ അംശം. ഇതാണ് ഭഗവത്ഗീതയുടെ കാതൽ. അപ്പോൾ എന്താണ് പറഞ്ഞ, പൂർണ്ണ ബോധത്തോടെ ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്യുക, അതാണ് എന്ത് ഭഗവത്ഗീതയുടെ കാതൽ എന്ന് പറയുന്നത്. ഏറ്റവും അതികോപ്യമായ രഹസ്യം എന്ന് പറയുന്നത് അതാണ് ജ്ഞാനത്തിന്റെ. പൂർണ്ണ ബോധത്തോടെ കൃഷ്ണന് സേവനം ചെയ്യുക, ഭഗവത് സേവനമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് ഇവിടെ ഭഗവത്ഗീതയിലും പറയുന്നത് അത് തന്നെയാണ്. മാം ശുചഹ എന്ന പദം ഇവിടെ ശ്രദ്ധേയമാണ്. ഭയപ്പെടേണ്ട, ശങ്കിക്കേണ്ട, വിഷാദിക്കേണ്ട നീ എന്നെല്ലാം ധ്വനിപ്പിക്കുന്ന വാക്കുകളാണ്. എല്ലാ ധർമ്മങ്ങളും ത്യജിച്ച് സ്വയം കൃഷ്ണന് സമർപ്പിക്കുന്നത് എങ്ങനെയെന്നാണ് വ്യാകുലപ്പെടുന്നവരുണ്ടാകാം. വെറുതെയാണ് മനസ്താപം. നമ്മൾ വിചാരിക്കും എല്ലാ ധർമ്മങ്ങളും ത്യജിച്ചിട്ട് എങ്ങനെയാണ് ഭഗവാനെ ശരണം തേടാൻ സാധിക്കുക, അത് വെറുതെ നമ്മൾ വ്യാകുലപ്പെടുന്നതാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഭഗവാൻ നമ്മൾ എല്ലാവിധത്തിലുള്ള പാപപ്രതികരണങ്ങളിൽ നിന്നും സംരക്ഷിക്കുമെന്ന് ഭഗവാൻ ഇവിടെ ഉറപ്പു തരുന്നു. ഇതം തേനാതപസ്കായ നാഭക്തായ കഥാചന നാചാശു ശ്രുഷവേ വാച്യം നച മാംയോപ്യസൂയതി. തപസ്സോ ഭക്തിയോ ഇല്ലാത്തവർക്കും ഭക്തി സേവനത്തിൽ ഏർപ്പെടാത്തവർക്കും എന്നോട് അസൂയുള്ളവർക്കും ഈ രഹസ്യമായ ജ്ഞാനം ഉപദേശിക്കരുത്. അപ്പൊ തപസ്സില്ലാത്തവർക്ക്, ഭക്തി ഇല്ലാത്തവർക്ക്, ഭഗവാനോട് അസൂയുള്ളവർക്കൊന്നും എന്ത് ചെയ്യാൻ പാടില്ല, ഈ ജ്ഞാനം ഉപദേശിക്കാനായിട്ട് പാടില്ല. അവിശ്വാസികൾക്ക് ഭഗവത്ഗീതയെ കുറിച്ചോ ഭഗവാനെ കുറിച്ചോ അറിവുണ്ടാവുക സാധ്യമല്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ളവരോട് പറഞ്ഞു കൊടുക്കരുത്. മാത്രമല്ല ഭഗവത്ഗീത എങ്ങനെയുള്ളവരിൽ നിന്ന് മനസ്സിലാക്കണം, ഒരു ഉത്തമ ഭക്തനിൽ നിന്ന്, ആധികാരികനായ ഒരു ഉത്തമ ഭക്തനിൽ നിന്നായിരിക്കണം അത് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ആരും ഭഗവത്ഗീതയെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കാനും പാടില്ല. ഇതം പരമം ഗുഹ്യം മത്ഭക്തേഷോഭിധാസ്യതി ഭക്തിം മയി പരാം കൃത്വാ മാമേ വൈഷ്യത്യ സംശയഃ. പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അപ്പൊ ഈ രഹസ്യമായ ജ്ഞാനം എനിക്ക് ഉപദേശിക്കുന്നവൻ ആരാണോ, ഉപദേശിക്കുന്നവൻ, ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവൻ, ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾക്ക് എന്ത് സാധിക്കും, ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാനായിട്ടും സാധിക്കും. അവിശ്വാസികൾക്ക് ഇത് തന്നെയല്ലേ, നച്ചാ തസ്മാൻ മനുഷ്യേഷു കശ്ചിൻ മേ പ്രിയ കൃത്തമഃ ഭവിതാ നാച മേ തസ്മാദന്യ പ്രിയതരോ ഭുവി. അങ്ങനെയുള്ളൊരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയില്ല. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ഈ ശാസ്ത്രം പറഞ്ഞു കൊടുക്കുന്നവനാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവൻ. അങ്ങനെയുള്ള ഒരുവനേക്കാൾ ഭഗവാന് പ്രിയപ്പെട്ടവനായിട്ട് ഈ ലോകത്ത് വേറെ ആരുമില്ല, ഇനി ഒരാളും ഉണ്ടാകാനും പോകുന്നില്ല. അപ്പൊ ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്നത്, ഭഗവത്ഗീത ശാസ്ത്രം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നവരാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനെന്ന് ഭഗവാൻ പറയുന്നു. ആധ്യക്ഷേത്യചയ ഇമം ധർമ്മ്യം സംവാദമാവയോ ജ്ഞാനയജ്ഞേന തേനാഹം ഇഷ്ടസ്യാമിതി മേ മതിഃ. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുന്നതാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ നമ്മൾ തമ്മിൽ നടത്തുന്ന ഈ പരിപാവനമായ ഇത് കേൾക്കുന്നവരെങ്ങനെയാണ്, ബുദ്ധി കൊണ്ട് ഭഗവാനെ ആരാധിക്കുകയാണെന്ന് പറയാം. അപ്പൊ ഭഗവത്ഗീത പഠിക്കുന്നവര് ബുദ്ധി കൊണ്ട് ഭഗവാനെ ആരാധിക്കുകയാണെന്നാണ് ഭഗവാൻ പ്രഖ്യാപിക്കുന്നത്. ശ്രദ്ധാവാനാനസൂയശ്ച ശൃണുയാതാപി ത്വയോ നരഃ സോപി മുക്തശുഭാൻ ലോകാൻ പ്രാപ്നുയാത് പുണ്യകർമ്മണാം. അസൂയ തീണ്ടാതെയും വിശ്വാസത്തോടു കൂടിയും ഇത് ശ്രദ്ധിക്കുന്നവൻ പാപപ്രതികരണങ്ങളിൽ നിന്ന് മുക്തനായി പുണ്യാത്മാക്കൾ വാഴുന്ന ശുഭങ്ങളായ ലോകങ്ങളിലെത്തും. ആരാണോ അസൂയയില്ലാതെ വിശ്വാസത്തോടു കൂടി ഇത് ശ്രദ്ധിക്കുന്നത് അവർക്ക് പാപപ്രതികരണങ്ങളിൽ നിന്നെല്ലാം മുക്തനായിട്ട് പുണ്യാത്മാക്കൾ വാഴുന്ന ശുഭങ്ങളായ ലോകങ്ങളിലേക്ക് എത്താനായിട്ട് സാധിക്കും. അസൂയയില്ലാതെ ശ്രദ്ധയോടുകൂടി ഇത് പഠിക്കുന്നവർക്ക്. കശ്ചിദേതച്യുതം പ്രാർത്ഥ ത്വയൈകാഗ്രേണ ചേതസ കച്ചിദജ്ഞാന സമ്മോഹം പ്രണഷ്ടസ്തേ ധനഞ്ജയ. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോട് കൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുള്ളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? അപ്പൊ പറയാണ്, നിന്റെ അർജുനോട് ചോദിക്കുകയാണ്, ധനഞ്ജയ നിന്റെ സംശയങ്ങളെല്ലാം ഇപ്പൊ തീർന്നില്ലേ? അജ്ഞാനത്തിൽ നിന്നുണ്ടായ നിന്റെ വ്യാമോഹം ഇപ്പോൾ മാറിയില്ലേ? നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ എന്ന് ഭഗവാൻ അർജുനനോട് ചോദിക്കുകയാണ്. ഭഗവത്ഗീത ഒരു സാധാരണ പുസ്തകമല്ല, കവിയോ നോവലിസ്റ്റോ എഴുതിയ പുസ്തകമല്ല ഭഗവത്ഗീത. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാൽ അരുൾ ചെയ്യപ്പെട്ടതാണത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിലെ ഉപദേശങ്ങൾ ഒരു യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിൽ നിന്നായിരിക്കണം ഈ ഉപദേശം കേൾക്കേണ്ടത്. അത് കേൾക്കാൻ ഭാഗ്യമുണ്ടായി കഴിഞ്ഞാൽ മുക്തനാകുമെന്നും ഭഗവാൻ ഉറപ്പാണ്. അത് മാത്രമല്ല നമുക്ക് എന്ത് മോചനം കിട്ടും? അജ്ഞാന തമസിൽ നിന്ന് മോചിതനാകുകയും ചെയ്യും. അജ്ഞാനമാകുന്ന ഇരുട്ടിൽ നിന്ന് നമുക്ക് മോചനം കിട്ടുകയും ചെയ്യും.
അർജുന ഉവാച നഷ്ടോ മോഹസ്മൃതിർലബ്ധാ ത്വത്പ്രസാദാന്മയാച്യുത സ്ഥിതോസ്മി ഗതസന്ദേഹം കരിഷ്യേ വചനം തവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് എന്റെ ബുദ്ധി തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനാണ്, സംശയരഹിതനാണ്, അങ്ങയുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാണ്. അപ്പൊ അർജുനൻ പറയാണ്, എന്റെ സംശയം മാറി, എനിക്കിപ്പോ എന്റെ ബുദ്ധി തിരിച്ചു കിട്ടി, ഞാനിപ്പോ ദൃഢനാണ്, സംശയരഹിതനാണ്, അങ്ങ് പറയുന്നത് എന്താണോ അതനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് ഞാൻ തയ്യാറാണ് എന്ന് അർജുനനോട് പറയാണ്. ഇവിടെ ഈ ശ്ലോകത്തിൽ മോഹം എന്ന പദം ശ്രദ്ധേയമാണ്. എന്താ പറയുന്നത്? ജ്ഞാനത്തിന് വിരുദ്ധമാണ് മോഹം. എല്ലാ ജീവാത്മാക്കളും എന്നേക്കും ഭഗവാന്റെ ദാസന്മാരാണെന്ന ബോധം തന്നെ യഥാർത്ഥ ജ്ഞാനം. ഈ നില മറന്ന് താൻ ആരുടെയും ദാസനല്ലെന്നും ഭൗതിക ലോകത്തിന്റെ ഉടമയാണെന്നും ജീവൻ വിശ്വസിക്കുന്നു. ഭഗവാന്റെയോ ഒരു ഉത്തമ ഭക്തന്റെയോ കരുണയുണ്ടായാൽ ഈ മോഹം ഒഴിയും. അപ്പൊ എല്ലാവരും ആരാണ്? ഭഗവാന്റെ ദാസന്മാരാണ്. ഭഗവാന്റെ ദാസന്മാരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഭഗവാനാണ് പരമമായ ആസ്വാദകൻ. നമ്മൾ ഓരോരുത്തരും ആരാണ്? ഭഗവാന്റെ ദാസന്മാരാണ്. മനസ്സിലാക്കലാണ് യഥാർത്ഥ ജ്ഞാനം എന്ന് പറയുന്നത്. ഒരു മിനിറ്റ്. സഞ്ജയ ഉവാച ഇത്യഹം വസുദേവസ്യ പാർത്ഥസ്യ ച മഹാത്മനഃ സംവാദമിമമശ്രേഷ അദ്ഭുതം രോമഹർഷണം. സഞ്ജയൻ പറഞ്ഞു, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണനും അർജുനനും തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്യത്ഭുതമായ സന്ദേശം തന്നെ എന്നെ കോൾമയർ കൊള്ളിക്കുന്നു. 73 മനസ്സിലായില്ല മാതാജി. ട്രാവൽ ചെയ്യണോ? അങ്ങനെ വണ്ടികളുടെ ഒക്കെ സൗണ്ട് വരും. ഇപ്പൊ ഓക്കെ ഉണ്ടാവും അല്ലേ? ഇവിടെ പറഞ്ഞത്, സഞ്ജയൻ പറഞ്ഞു, ഇപ്രകാരം മഹാത്മാക്കളായിട്ടുള്ള കൃഷ്ണനും അർജുനനും തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ ഈ സംഭാഷണം എന്നെ കോൾമയർ കൊള്ളിക്കുന്നു. അപ്പൊ ഇത് കേട്ടപ്പോൾ സഞ്ജയന് ഇവർ തമ്മിലുള്ള സംഭാഷണം കേട്ടപ്പോൾ കോൾമയർ കൊള്ളിക്കുന്നു എന്നാണ് ആര് പറയുന്നത്? സഞ്ജയൻ പറയുന്നത്. വ്യാസപ്രസാദച്യുത വാനേ ഒരു മിനിറ്റ് കേട്ടോ. ഓക്കെ മാതാജി. വ്യാസപ്രസാദ സൂര്യമഹം വരം യോഗം യോഗേശ്വര കൃഷ്ണ സാക്ഷാൽ കഥയതഃ സ്വയം. യോഗേശ്വരനായ വിഷ്ണു തന്നെ യോഗേശ്വര കൃഷ്ണ കഥയുടെ അതീവ രഹസ്യം ഭഗവാൻ കൃഷ്ണൻ തന്നെ പറഞ്ഞത് കേൾക്കുവാൻ എനിക്ക് സാധിച്ചു. എന്റെ സംശയം, എന്റെ അർജുന പറഞ്ഞ, അർജുന, അവിടുത്തെ പ്രസാദം കൊണ്ട് എന്റെ മോഹം നഷ്ടമായി, എനിക്ക് ബോധമുണ്ടാകുകയും ചെയ്തു. സംശയങ്ങളില്ലാത്തവനായി അവിടുത്തെ വ്യാസപ്രസാദാശ്രിതവാൻ ഏതദ്ഗുഹ്യമഹം പരം യോഗം യോഗേശ്വരാത് കൃഷ്ണ സാക്ഷാത് കഥയതഃ സ്വയം.
സർവശക്തൻ കൃഷ്ണൻ തന്നെ അർജുനനെ പരിസരത്തിൽ യോഗം മഹർഷിയുടെ പ്രസാദത്താൽ അതീവ രഹസ്യവും ഉത്കണ്ഠയും ഈ യോഗം ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ പറയുന്നത് കേൾക്കുവാൻ എനിക്ക് സാധിച്ചു. ശ്രീകൃഷ്ണൻ തന്നെ പറയുന്നത് എനിക്ക് കേൾക്കുവാൻ സാധിച്ചു. സമൃദ്ധ സംവാദമേ കൃഷ്ണ സാക്ഷാൽ കഥയത സ്വയം. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനനെ പരമരഹസ്യമായി യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാനിട വന്നു. അപ്പൊ യോഗേശ്വരനായ കൃഷ്ണൻ തന്നെയാണ് എന്ത് ചെയ്തത്? ഈ പരമരഹസ്യമായ ജ്ഞാനം അർജുനനെ ഉപദേശിച്ചത്. അത് വ്യാസദേവന്റെ അനുഗ്രഹം കൊണ്ട് ആർക്കും കേൾക്കാൻ സാധിച്ചു? സഞ്ജയനും കേൾക്കാനായിട്ട് സാധിച്ചു. കാരണം ഗുരുവിന്റെ കാരുണ്യം ഉണ്ടെങ്കിലാണ് എന്ത് സാധിക്കുന്നത്? ഭഗവാനെ കുറിച്ച് അറിയാനും കേൾക്കാനും സാധിക്കുന്നത്. അതിവിടെ സഞ്ജയൻ പറയാണ്. സഞ്ജയൻ ആധ്യാത്മിക ഗുരുവാണ് വ്യാസൻ. ഭഗവാനെ തനിക്ക് അറിയാൻ സാധിച്ചത് വ്യാസപ്രസാദം കൊണ്ടാണെന്ന് സഞ്ജയൻ സമ്മതിക്കുന്നു. കൃഷ്ണനെ കുറിച്ച് ജ്ഞാനം നേടേണ്ടത് നേരിട്ടല്ല, ഒരു ഗുരുവിലൂടെ ആയിരിക്കണം നമ്മൾ ആ ജ്ഞാനം നേടേണ്ടത് എന്നിവിടെ സഞ്ജയൻ പറയണം. അപ്പം അത് നമുക്ക് മനസ്സിലാക്കി തരാണ് ഇവിടെ. ഗുരുവില്ലാതെ നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടാനായിട്ട് സാധിക്കില്ല. രാജൻ സംസ്കൃത്യ സംവാദം ഇമമത്ഭുതം കേശവാർജുനയോ പുണ്യം ഹൃഷ്യാമീചാമുഹു. കൃഷ്ണാർജുനന്മാർ തമ്മിൽ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദപുളകിതനാകുന്നു രാജാവ്. അപ്പോൾ കൃഷ്ണനും അർജുനൻ തമ്മിൽ നടത്തിയ ഈ പുണ്യ സംവാദം ഓർക്കും തോറും ഞാൻ ആനന്ദപുളകിതനാവാണെന്നാണ് സഞ്ജയൻ ആരോട് പറയുന്നത്? ധൃതരാഷ്ട്രോട് പറയുന്നത്. ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നും ഗീതോപദേശം സിദ്ധിച്ചത് പൂർണ്ണമായ കൃഷ്ണാവബോധം ഉദിക്കും. തൽഫലമായി അയാൾക്ക് ജ്ഞാനം വർദ്ധിച്ചു വരും. നൈമിഷികമായല്ലത് ജീവിതാനുഭവം നിരന്തരമായി തന്നെ ജീവിതാനന്ദം അനുഭവപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇത് പെട്ടെന്നൊരു ദിവസം കൊണ്ട് ഇല്ലാതാകുന്നതല്ല. ഭഗവാനിൽ നിന്ന് ആ ഗീതോപദേശം സിദ്ധിച്ചത് പൂർണ്ണമായിട്ടും കൃഷ്ണാവബോധമാണ് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നത്. ആ ജ്ഞാനം വർദ്ധിച്ചു വരും. അത് ചെറിയൊരു സമയത്തേക്ക് മാത്രമല്ല, നിരന്തരമായിട്ട് ജീവിതത്തിലെ ആനന്ദം അനുഭവിക്കാനായിട്ടും സാധിക്കും. തച്ച സംസ്മൃത്യ രൂപമത്യത്ഭുതം ഹരേ വിസ്മയോ മേ മഹാൻ രാജൻ ഹൃഷ്യാമീച പുനഃ. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാഹവമായ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാക്കുന്നു. അപ്പോൾ ഭഗവാന്റെ ആ രൂപം ആലോചിക്കും തോറും സഞ്ജയനിവിടെ വിസ്മയം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ചതുർഭുജ രൂപത്തിൽ കണ്ടു, ശ്രീകൃഷ്ണ രൂപത്തിൽ കണ്ടു, പിന്നെ ഏതാണ് കാലരൂപത്തിൽ കണ്ടു. അങ്ങനെയൊക്കെ അത് ആലോചിക്കും തോറും വിസ്മയം വർദ്ധിക്കുകയാണ് ഇവിടെ ആർക്ക്? സഞ്ജയന്. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥാധനുർധരഃ തത്ര ശ്രീർവിജയോ ധ്രുവാനിതിർമതിർമമ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എൻ്റെ അഭിപ്രായം. എവിടെയാണ് യോഗേശ്വരനായ കൃഷ്ണനുള്ളത്, വില്ലാളി വീരനായ അർജുനനുള്ളത്, അവിടെയാണ് എന്ത് ഐശ്വര്യമുള്ളതും അതുപോലെ തന്നെ അസാധാരണ ശക്തിയും വിജയവും എല്ലാം ഉള്ളത് എന്നാണ് ഇവിടെ ആര് പറയുന്നത്? സഞ്ജയൻ പറയുന്നത്. അപ്പോൾ എത്ര യോഗേശ്വര കൃഷ്ണ യത്ര പാർത്ഥാധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതിർധ്രുവാനിതിർമതിർമമ. യത്ര യോഗേശ്വര കൃഷ്ണ യത്ര പാർത്ഥോധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതിർധ്രുവാമതിർമമ. എവിടെയാണോ യോഗേശ്വരനായ കൃഷ്ണനുള്ളത്, വില്ലാളി വീരനായ അർജുനനുള്ളത്, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് ആരുടെ അഭിപ്രായം? സഞ്ജയന്റെ അഭിപ്രായം. സഞ്ജയൻ പറയാണ്. ധൃതരാഷ്ട്രർ തൻ്റെ കക്ഷിക്ക് ജയം പ്രതീക്ഷിക്കേണ്ട എന്ന് സഞ്ജയൻ നേരിട്ട് പറയുന്നു. അതായത് ധൃതരാഷ്ട്രർ ചോദിക്കുന്നതിലൂടെയാണ് നമ്മൾ എന്ത് തുടങ്ങിയത്? ഭഗവത്ഗീത തുടങ്ങിയത് അല്ലെ? എന്താണ് ശ്ലോകം? ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ മാമകാ പാണ്ഡവശ്ചൈവ കിമകുർവത സഞ്ജയ. അങ്ങനെയാണ് ആ ശ്ലോകം തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെ സഞ്ജയൻ പറയാണ് വിജയം പ്രതീക്ഷിക്കേണ്ട. കാരണം അർജുനന്റെ പക്ഷത്ത് ആരാണുള്ളത്? അർജുനന്റെ പക്ഷത്ത് ഭഗവാനാണുള്ളത്. അപ്പോൾ അവിടെ വിജയം പ്രതീക്ഷിക്കേണ്ട എന്ന് ധൃതരാഷ്ട്രടുത്ത് സഞ്ജയൻ പറയാണ്. ഭഗവത്ഗീതയിൽ 5 പ്രധാന വിഷയങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. ഭഗവാൻ
ഭൗതിക പ്രകൃതി, ജീവാത്മാവ്, ശാശ്വതമായ കാലം, കർമ്മം എന്നിവ ഈ അഞ്ചും ഭഗവാൻ കൃഷ്ണനെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഈ 5 കാര്യങ്ങളാണ് ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇതിലിനി 73-ാമത്തെ ശ്ലോകത്തിൽ ഏതാ പറഞ്ഞ? 73-ൽ പറയണത് അർജുനൻ പറയാണ്, അർജുനന്റെ വ്യാമോഹം തീർന്നു, അർജുനന്റെ ബുദ്ധി തിരിച്ചു കിട്ടി. അപ്പൊ അത് കാരണം കൊണ്ട് അർജുനൻ ഇനി ഭഗവാൻ പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാണെന്നാണ് ആ ശ്ലോകത്തില് അർജുനൻ പറയുന്നത്. മാതാജി 75 ഒന്ന് പറയോ? ശ്ലോകം ഒന്ന് പറഞ്ഞ മാതാജി. 75 പറഞ്ഞിട്ട് ശ്ലോകം പറയാം, എന്റെ കയ്യിൽ ബുക്കില്ല. പറയാ അവസാനത്തില്ലേ മാതാജി എനിക്ക് ക്ലിയർ ആവുന്നില്ല. 5 ഐശ്വര്യ ഇത് പറയുന്നില്ലേ ശ്ലോകത്തില്? ഹരേ കൃഷ്ണ. ഒരാൾ പറഞ്ഞ ആ ശ്ലോകം ഏതാ? 75-ാമത്തെ ശ്ലോകം ഏതാണ്? വ്യാസപ്രസാദ ചുതവാനേത കൃത്യമഹം പരം യോഗം അതായത് വ്യാസദേവന്റെ അനുഗ്രഹം കൊണ്ടാണ് എന്ത് സാധിച്ചത്? വ്യാസദേവൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സഞ്ജയന്റെ ഗുരുവാണ്. ഗുരുവിന്റെ അനുഗ്രഹം കൊണ്ടാണ് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ടുള്ള അവസരം കിട്ടിയതെന്ന്. അതല്ലെങ്കിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല. ഗുരുവിന്റെ അനുഗ്രഹം ഉള്ളത് കൊണ്ടാണ്, വ്യാസദേവന്റെ അനുഗ്രഹം കൊണ്ടാണ് സഞ്ജയന് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിച്ചതെന്ന് പറയാണ്. കാരണം ദിവ്യചക്ഷുസ് കിട്ടിയത് കൊണ്ടല്ലേ സാധിച്ചത്. അതാണ് അവിടെ പറയുന്നത് കേട്ടോ, സഞ്ജയൻ. ഹരേ കൃഷ്ണ. എൻ്റെ ഫോണിൽ 1% ചാർജ് ഉള്ളൂ കേട്ടോ, എപ്പോൾ വേണമെങ്കിലും ഓഫ് ആവും. ഇനി നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാനില്ലേ? ഞാൻ പെട്ടെന്ന് പുറത്തേക്ക് വരേണ്ടി വന്നു, അത് കാരണം മൊബൈലിലാണ് വന്നിരിക്കുന്നത്. 2 ക്വസ്റ്റ്യൻ ഉള്ളു, നമുക്ക് കിട്ടാവുന്നതാണോ? ഭഗവത്ഗീതയുടെ കാതല് യഥേച്ഛസ്തി തഥാ ഗുരു എന്താണ് പറഞ്ഞത്? അതിന്റെ അർത്ഥം ഹിതമെന്ന് തോന്നുന്നത് എന്തോ ഇഷ്ടമെന്ന് തോന്നുന്നത് ചെയ്യുക, അതല്ലേ? ഇഷ്ടമെന്ന് തോന്നുന്നത് ചെയ്യുക. ഭഗവത്ഗീതയുടെ പൂർണ്ണ ബോധത്തോടെ ഭഗവാനുമായിട്ട് സേവ ചെയ്യുക, അതാണ് കാതല്. കാതലെന്തെന്ന് മാതാജി? സേവനോ? സേവനം ചെയ്യുക. ചാർജ് തീർന്നു. മാതാജിയുടെ ചാർജ് പോയിട്ടുണ്ടോ മൊബൈലില്? ഭഗവത്ഗീതയുടെ കാതൽ എന്താണെന്ന് നിങ്ങൾക്ക് പൂർണ്ണ ബോധത്തോടെ ഭഗവാനുമായിട്ട് സേവ ചെയ്യുക. ഇതിവിടെ ഉണ്ട്. സർവധർമാൻ പരിത്യജ്യമാനേകം സർവവൈദ്യുത ഉണ്ടാകുമെന്നാണ് എന്റെ അഭിപ്രായം. സർവത്യാഗങ്ങളെയും ജയിച്ച് എന്നിൽ ശരണം തേടുക. ഞാൻ നിന്നെ സകല പാവകാരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം. ഭയപ്പെടേണ്ട. പരമാത്മനം വർണ്ണാശ്രമ